കൊച്ചിയിൽ ഗുണ്ടാ കൊട്ടേഷൻ സംഘങ്ങൾക്ക് വേണ്ടി ഓഫീസ്. കേൾക്കുമ്പോൾ ഒരു കൗതുകമാണെങ്കിലും ഇത് പോലീസിന്റെയും നാട്ടുകാരുടെയും ഉറക്കം കെടുത്തും. കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും സെറ്റിൽമെന്റിനുമാണ് മരടിൽ ഓഫീസ് തുറന്നത്. അതിന് പിന്നാലെ നടത്തിയ ഗുണ്ടാ സംഘങ്ങളുടെ മീറ്റപ്പ് പോലീസ് മണത്തറിഞ്ഞു. പിന്നാലെ മരടിലെ ഓഫീസിൽ പരിശോധനയ്ക്കെത്തിയ പോലീസ് 6 ഗുണ്ടകളെ കസ്റ്റഡിയിലെടുത്തു. നിരവധി വാഹനങ്ങളും മാരകായുധങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. പെരുമ്പാവൂർ അനസിന്റെ കൂട്ടാളി ആശ്രിനും സംഘവുമാണ് ഓഫീസ് തുറന്നതും ഗുണ്ടകളുടെ മീറ്റപ്പ് സംഘടിപ്പിച്ചതെന്നും സൂചനയുണ്ട്. കൊച്ചിയിൽ ഗുണ്ടകൾ വീണ്ടും സജീവമാകുന്നതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. പോലീസിന്റെ മൂക്കിൻ തുമ്പത്ത് മരട് സ്റ്റേഷന്റെ വെളിപ്പാടകലെ ഗുണ്ടകൾ ഓഫീസ് തുറന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസിന്റെ പൂട്ടുവീണു. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ഗുണ്ടകളെല്ലാം ഒത്തുകൂടിയ സ്ഥലത്ത് പോലീസ് റെയ്ഡ് നടത്തിയപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തുവന്നത്. പെരുമ്പാവൂർ അനസിന്റെ കൂട്ടാളി ആഷ്ലിൻ ദുബായിൽ തുടങ്ങിയ ഓഫീസിന്റെ സമാന മാതൃകയിലാണ് മരടിലും സെറ്റിൽമെന്റിന് വേണ്ടി ഓഫീസ് തുടങ്ങാൻ പദ്ധതിയിട്ടത്. കേരളത്തിലെ VIPകൾക്ക് വേണ്ടി സെറ്റിൽമെന്റ് നടത്താൻ ഗുണ്ടകൾക്കായി മരടിൽ പുതിയതായി തുടങ്ങിയ ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് പിന്നാലെയായിരുന്നു മീറ്റപ്പ്. തമിഴ്നാട്, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വിവിധ ഗുണ്ടകൾ മീറ്റപ്പിൽ പങ്കെടുത്തു. മരടിലെ ഹോട്ടലിൽ ഗുണ്ടകൾ ഒത്തുചേർന്നതായി വിവരം ലഭിച്ച പോലീസ് ഹോട്ടൽ വളയുകയായിരുന്നു. പിന്നാലെ 6 ഗുണ്ടകളെ സ്ഥലത്തു നിന്നും കസ്റ്റഡിയിലെടുത്തു. ആഡംബര കാറുകളും വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. മരടിൽ VIP ഗ്രൂപ്പ് എന്ന പേരിൽ ഗുണ്ട ഓഫീസ് തുറന്നത് പെരുമ്പാവൂർ അനസിന്റെ കൂട്ടാളി ആഷ്ലിൻ എന്നാണ് പോലീസ് നൽകുന്ന വിവരം. അനസും ആഷ്ലിനും ചേർന്ന് ദുബായിൽ ഇതേ പേരിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഓഫീസ് തുടങ്ങിയിരുന്നു. സിനിമാ താരങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്ത ഓഫീസ് ഉദ്ഘാടനത്തിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടത് News18 ആണ്. പിന്നാലെ അനസിന്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും സിനിമാ ഉന്നത ബന്ധവും പുറത്തുവന്നിരുന്നു. ഇതോടെ അനസിനെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും അയാൾ ദുബായിൽ നിന്നും മുങ്ങി. മരടിൽ തുടങ്ങിയ VIP ഗ്രൂപ്പ് എന്ന സ്ഥാപനത്തിലും അനസിന് പങ്കുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. News 18, കൊച്ചി.